ആ നിങ്ങളൊക്കെ സെൽഫി എടുത്തായിരുന്നു, എടുത്തില്ലേ? എടുത്തവരുണ്ടോ? ആ എടുത്തവരൊക്കെ മിടുക്കന്മാരാ കേട്ടോ. ഇതിപ്പോ ഞാൻ എന്താ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്നസെന്റ് ഏട്ടന്റെ മരണം അറിഞ്ഞ് ഇന്നസെന്റ് ഏട്ടനെ കാണാൻ വന്ന് ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്, എല്ലാ മലയാള സിനിമയിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും വന്നു, ബോഡി കാണുന്നു, പോകുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ഞാൻ സുബി സുരേഷ് മരിച്ച സമയത്ത് ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് ഈ ഓൺലൈൻ മീഡിയ ചാനലുകാർക്കെതിരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇതുപോലെ മരിച്ച് കിടക്കുന്ന ആളെ കാണാൻ വരുമ്പോൾ ഈ സെലിബ്രിറ്റീസിന്റെ വായിക്കകത്തോട്ട് മൈക്ക് കുത്തിയിട്ട് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്ന പരിപാടി. ഇവിടെ ഞാൻ ഓൺലൈൻ മീഡിയാസിന്റെ കാര്യം പറയുന്നില്ല, അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് കുറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള മനുഷ്യരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭ്രാന്ത് എന്ന് ഞാൻ പറയുന്നില്ല, കാര്യം ഭ്രാന്ത് എന്ന് പറഞ്ഞ അസുഖമാണ്, അതിന് കുറ്റം പറയാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ പറയുവാണെങ്കിൽ അതിനെ കളിയാക്കി പറയുന്ന രീതിയിലായി പോകും. അതുകൊണ്ട് ഭ്രാന്ത് എന്ന് ഞാൻ പറയുന്നില്ല. ഇതിന് മലയാളത്തിൽ വേറൊരു പേര് പറയും, അത് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി, ഒരു സിനിമയിൽ അഭിനയിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഇനി രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, മറ്റ് അത്യാവശ്യം ജനങ്ങൾ അറിയുന്ന ആൾക്കാർ മരിക്കുമ്പോൾ പല മേഖലയിൽ നിന്നും ഒരുപാട് ആൾക്കാർ വരും, കാണും. പ്രത്യേകിച്ച് ഒരു സിനിമാ നടൻ മരിക്കുമ്പോൾ ഒരുപാട് സിനിമാ നടന്മാരും നടിമാരും ഒക്കെ വരും. അങ്ങനെ ഇപ്പം ഇന്നസെന്റ് ഏട്ടന്റെ മരണത്തിന് വന്ന ഒരുപാട് സിനിമാ നടന്മാരുണ്ട്. അതിൽ ഞാൻ കണ്ട ഒന്ന് രണ്ട് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ സെൽഫി എടുക്കുന്ന കുറെ ആൾക്കാർ, എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ വിനീത് ഉണ്ടല്ലോ, വിനീത് ഇതുപോലെ ബോഡി കാണാൻ വന്നു, പുള്ളിക്കാരൻ പുറത്ത് വിഷമിച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ക്യൂ നിന്ന് ആൾക്കാർ സെൽഫി എടുക്കുന്നു. എന്തോ ചിന്തയാന്ന് പറയാം, എന്തോ മൈൻഡാന്ന് പറയാൻ മാറേ. ഇത് ഒരു സിനിമാ ലൊക്കേഷൻ ആണോ, ഇതൊരു പരിപാടിക്ക് വന്നതാണോ? അല്ല, ഒരാൾ മരിച്ചു കിടക്കുകയാണ്. ആ വ്യക്തി സിനിമാ നടനായിക്കോട്ടെ, മറ്റേത് മറ്റാരും ആയിക്കോട്ടെ, നമ്മൾ അതൊന്നും നോക്കണ്ട. ഒരു മനുഷ്യനാണ് മരിച്ചു കിടക്കുന്നത് എന്നുള്ള കാര്യം മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. ആ ഒരു മനുഷ്യത്തോടെ കാണിച്ചാൽ മതി. ആ ഒരു മരിച്ചു കിടക്കുന്ന വ്യക്തിയെ കാണാൻ വരുന്ന അവർക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ളവർ വിഷമത്തിൽ നിൽക്കുമ്പോൾ പോയി സെൽഫി എടുക്കുന്ന ചെറ്റത്തരത്തിന് വാക്കുകളില്ല പറയാനായിട്ട്. ഞാൻ രണ്ട് വീഡിയോ കാണിക്കാം. ദേ വിനീത് ആകെ ബുദ്ധിമുട്ടി അവിടെ ഫോൺ ചെയ്ത് മാറി നിൽക്കുമ്പോൾ ഇതാണ്ട് കുറെ എണ്ണങ്ങൾ വന്നിട്ട് സെൽഫി എടുക്കുന്ന അവൻ്റെയൊക്കെ എന്ത് ചിന്താഗതിയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇവര് ഒരിക്കലും ഇന്നസെന്റ് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നും വന്നതല്ല. ഒരു സെലിബ്രിറ്റിയാണ് മരിച്ചു കിടക്കുന്നത്, അപ്പോൾ വേറെ കുറെ സെലിബ്രിറ്റീസ് വരും, അപ്പോൾ അവരെയൊക്കെ കാണാം, അപ്പോൾ അവരോട് സെൽഫി എടുക്കാം എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് ഇവരെല്ലാവരും വരുന്നത്. നിങ്ങൾ നോക്കിക്കോ, തരം കിട്ടിയായിരുന്നെങ്കിൽ മരിച്ചു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വരെ ഇവർ സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്തേനെ. കാരണം ഇവരുടെ വീട്ടിലൊക്കെ ഓരോ ആൾക്കാർ മരിച്ചു കിടക്കുമ്പോൾ ഇവർ സെൽഫി എടുത്തിട്ട് ചില്ലിംഗ് വിത്ത് എൻ്റെ വല്യപ്പൻ, ചില്ലിംഗ് വിത്ത് എൻ്റെ അമ്മുമ്മ എന്ന് പറഞ്ഞ് സ്റ്റാറ്റസും സ്റ്റോറിയും ഇടുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഹാപ്പി ജേണി എന്നൊക്കെ, ഇപ്പോൾ സേഫ് ജേണി എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസും ഒക്കെ ഇടുന്ന മക്കളാണ്. അതാണ് വേറൊരാൾ മരിച്ചു കിടക്കുമ്പോൾ അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാതെ അവരിങ്ങനെ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങൾ. സെൽഫി മതിയല്ലോ, ഫേസ്ബുക്കിലൊരു, ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒക്കെ ഓരോ പോസ്റ്റ് ആയിക്കോട്ടെ എന്നവർ വിചാരിച്ചാണ്. ചുളിവിലേ എന്തായാലും വന്നതല്ലേ. ഇതുപോലെ ഇത്രയും സെലിബ്രിറ്റീസിനെ ഒരുമിച്ച് കിട്ടുന്ന ഒരു വേദി പിന്നെ ഉണ്ടാകത്തില്ല. അങ്ങനെ ഒരു വേദി ഉണ്ടായാലും സാധാരണ ഒരു വ്യക്തിക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് കറക്റ്റ് സിറ്റുവേഷൻ, അത് മുതലാക്കി എടുക്കണം കേട്ടോ. മലയാളിയുടെ മലയാളി ഇനിയും ഇതേ അനുഭവം നവ്യ നായർക്കുണ്ടായി. അതുകൊണ്ട് കാണാം, നവ്യ നായർ അദ്ദേഹത്തിന്റെ ബോഡി നിൽക്കുന്ന ആ ഒരു ഹാളിൽ തന്നെ ആയെന്ന് തോന്നുന്നു നിൽക്കുന്നു സെൽഫി എടുക്കുന്ന, അവിടെ പിടിച്ചു നിർത്തി സെൽഫി എടുക്കുന്ന ആൾക്കാർ. വേണമെങ്കിൽ ഇവർക്ക് പറയാം ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യാൻ പാടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷെ അവർ പറയാത്തതിൻ്റെ റീസൺ അവരുടെ മര്യാദ, മര്യാദ കൊണ്ടായിരിക്കാം അവരത് പറയാതിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതേ സ്ഥാനത്ത് സുരേഷ് ഗോപി വല്ലതായിരുന്നെങ്കിൽ ആട്ടി വിട്ടുതരിക, സത്യം പറഞ്ഞ ആട്ടി വിടണമായിരുന്നു. ഇങ്ങനെ വന്ന് വിവരമില്ലായ്മ കാണിക്കുന്നവരെ ആട്ടി തന്നെ വിടണം. ഇത് ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസ് നിന്ന് കൊടുക്കുമ്പോൾ നാളെയും ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പൊ ഇത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിക്കണം, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവം നടന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും. പക്ഷേ ഈ സെലിബ്രിറ്റീസിന് അത് വാഗോണ്ട് പറയാനും പറ്റത്തില്ല, കാര്യം അവർക്കും ലിമിറ്റേഷൻ ഉണ്ട്. നാളെ അത് വേറൊരു രീതിയിലാകും, അവർക്കെതിരെയാകും അതൊക്കെ. അതുകൊണ്ടൊക്കെ പിന്നെ അവരും മിണ്ടാതിരിക്കുന്നതാണ്. പക്ഷെ റിയാക്ട് ചെയ്യണം, പേടിച്ചിട്ട് റിയാക്ട് ചെയ്യാതിരിക്കരുത്. ഇമാതിരി വിവരക്കേട് കാണിക്കുന്നവരൊക്കെ എന്തോ പറയാനാടി, ചിന്തിച്ചൂടെ ഇവനൊക്കെ. ഇത് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, പുര കത്തുമ്പോൾ വാഴ വെട്ടുകയാണ്. അത് തന്നെ ഇങ്ങനെ പോയി സെൽഫി എടുത്തുകൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നതെന്നും കൂടെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇവര് ഒരു നേട്ടവും കിട്ടാനില്ല. ഒരു ഇവർക്ക് മനുഷ്യരാടേന്ന് ചിന്തിക്കടേ. അത്യാവശ്യം ഫെയിമായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ, ഏത് മേഖലയിലാണോ ആ വ്യക്തി ഫെയിമായിട്ട് നിൽക്കുന്നത്, അവരെ ആ ഒരു മേഖലയുമായി മാത്രമേ കണക്ട് ചെയ്യാറുള്ളൂ. അവരൊരു മനുഷ്യരാണെന്ന് ചിന്തിക്കാറില്ല. സിനിമാ താരമാണെങ്കിൽ സിനിമയിലും മോഹൻലാലും മമ്മൂട്ടിയും ചാടിയിരിക്കുന്നു, അപ്പൊ അവര് റിയൽ ലൈഫിലും അങ്ങനെ സാധാരണക്കാരാണ് മനുഷ്യരെന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അവരും മനുഷ്യരാടേ, എന്തോ വാടേ ഇതൊക്കെ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ?
അതൊരു കാര്യമുണ്ട്, ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് വളർന്നു വന്ന രീതി ഇവരെ വീട്ടുകാരെയും പറയണം. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആരെയും കൂടെ വേണ്ടേ? ആ പിന്നെ എല്ലാം പറയാനും പറ്റത്തില്ല. ഇവരൊക്കെ പൊട്ടത്തരം കാണിക്കുന്ന ചില വീട്ടുകാർ എന്ത് ചെയ്യാൻ? ഇതൊക്കെ കഷ്ടം, ഇവിടെ പോടാ, പോയി വേറെ വല്ല പണി ചെയ്യുക. ഇതൊക്കെയാണ് പറയേണ്ടത്. ആ മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു റെസ്പെക്ട് കൊടുക്കാവില്ലേ? ഒരു മനുഷ്യൻ എന്നുള്ള ഒരു റെസ്പെക്ട് കൊടുക്കാവില്ലേ? ഇല്ലാതെ ഇവനൊക്കെ ഞാൻ കൂടുതൽ ഇത് പറഞ്ഞു നീട്ടുന്നില്ല. ഇത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാം.